dears, Assalamualaikum. Welcome back to my channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഡബിൾ ഹാൻഡ് ചിക്കൻ ബർഗർ. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: ബർഗർ ബൺ, ഫ്രഞ്ച് ഫ്രൈസ്, ബട്ടർ, വൈറ്റ് ഓനിയൻ, ടൊമാറ്റോ, മയോണൈസ് ആൻഡ് കെച്ചപ്പ്, സ്ലൈസ് ചീസ്, പാറ്റീസ്. ഞാനിവിടെ എടുത്തത് ചിക്കൻ പാറ്റീസ് ആണ്. ഐസ്ബർഗ്. ഇതൊക്കെയാണ് വേണ്ടത്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് പാറ്റീസ് വെച്ച് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പാറ്റീസ് നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായി ഫ്രൈ ചെയ്യണം. എന്നിട്ട് ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. എന്നിട്ട് ഞാൻ ഓനിയൻ കട്ട് ചെയ്യുകയാണ്. ചെറിയ സ്ലൈസായി കട്ട് ചെയ്യുക. അടുത്തതായി നമുക്ക് ടൊമാറ്റോ കട്ട് ചെയ്തെടുക്കാം. ടൊമാറ്റോയും നല്ല സ്ലൈസായി കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓക്കെ, ടൊമാറ്റോയും സ്ലൈസായി കട്ട് ചെയ്തു. ഇനി ഫ്രൈ പാനിലിട്ട് ഉള്ളി ഒന്ന് ചെറുതായി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ടൊമാറ്റോയും ചൂടാക്കുക. അതിൻ്റെ മണം മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അധികം കത്തിക്കൊന്നും വേണ്ട, ചെറിയൊരു ചൂടിൽ ആക്കിയെടുത്താൽ മതി. അങ്ങനെ ഞാൻ ടൊമാറ്റോ ചൂടാക്കി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്രൈസ് പൊരിച്ചെടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് നന്നായി ഫ്രൈ ആയി വന്നിരിക്കുന്നു. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി അടുത്തതായി ബണ്ണിന് മയോണൈസ് നന്നായി സ്പ്രെഡ് ചെയ്യുക. മയോണൈസും കെച്ചപ്പും മിക്സ് ആക്കിയിട്ട് വേണം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി. അത് നന്നായി ഫുള്ളും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫുള്ള് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിൽ വെച്ച് അതിൻ്റെ മീതെ പാറ്റീസ് വെച്ച് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഒരു പാറ്റീസ് വെച്ച് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുക്കാം. ഞാനൊരു ചീസ് വെച്ചു. നല്ല ലെയറായിട്ട് തന്നെ വെക്കണം. എന്നിട്ട് അതിന് മേലെ ഞാൻ ടൊമാറ്റോ വെച്ചു. ടൊമാറ്റോൻ്റെ മുകളിൽ ഓനിയൻ, വൈറ്റ് ഓനിയൻ ഞാൻ എടുത്തത്, ഓനിയൻ വെച്ചു. എന്നിട്ട് ഐസ്ബർഗ് വെക്കാം. ഐസ്ബർഗ് നമുക്ക് നാട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ കാബേജ് ആവാം. എന്താ നമ്മൾക്ക് ചോയ്സ് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാം. എന്നിട്ട് അടുത്ത പാറ്റീസ് വെക്കാം. പാറ്റീസ് വെച്ചതിന് ശേഷം മറ്റേ ബണ്ണിന് മയോണൈസും കെച്ചപ്പും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം പാറ്റീസിൻ്റെ മേലെ നമുക്കൊരു ചീസ് വെക്കാം. ചീസ് വെച്ചതിന് ശേഷം അതിന് മേലെ ടൊമാറ്റോ, എന്നിട്ട് കുറച്ച് ഫ്രൈസ് എടുത്ത് ടൊമാറ്റോൻ്റെ മേലെ വെച്ച് ഫില്ല് ചെയ്യാം. ഫുൾ ലെവലായി വെച്ച് ഫില്ല് ചെയ്തതിന് ശേഷം ഐസ്ബർഗ് മുറിച്ച് വീണ്ടും കഷ്ണം വെച്ചെടുക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളെ ബണ്ണെടുത്ത് മുകളിൽ വെച്ചെടുത്ത് ചെറുതായി ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ നമ്മളെ ബർഗർ റെഡി ആയി കഴിഞ്ഞു. ഡബിൾ ഹാൻഡ് ബർഗർ. എല്ലാവരും ട്രൈ ചെയ്യൂ. ബൈ.